ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി സ്നാക്കാണ്. അതിനാദ്യം വേണ്ടത് ആരോഗ്യ മിക്സാണ്. അതിലേക്ക് ഫൈൻ ചോപ്പ് ചെയ്ത് സവാള ആഡ് ചെയ്ത് കൊടുക്കുക, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, മല്ലിയില എല്ലാം ഫൈൻ ചോപ്പ് ചെയ്തതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി, കുറച്ച് ബേക്കിംഗ് സോഡ. ഇത്ര ആഡ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലൂസായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കുക. അപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ കിട്ടും നമുക്ക്. ഇനി ഇതിനെ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആവുന്നവരെ ഫ്രൈ ചെയ്യണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്നൊരു സ്നാക്കാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അടിച്ച് പൊട്ടിക്കണേ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.